ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പ്ലാന്റി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ എന്നും കാണുന്ന ചന്ദ്രനെ കുറിച്ച് നമുക്ക് എന്തെല്ലാം അറിയാം? ഇനി നമുക്ക് ചന്ദ്രനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ചന്ദ്രനെ കുറിച്ച് പഠിക്കുന്നതിനും അറിയുന്നതിനും വേണ്ടി ജൂലൈ 21 ചാന്ദ്ര ദിനമായി ആചരിക്കുന്നു. ഭൂമിയുടെ ഏക ഉപഗ്രഹമായ ചന്ദ്രൻ മനുഷ്യനെ എന്നും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിൻ്റെ ഓർമ്മ ദിനമായാണ് നാം ചാന്ദ്രദിനം ആചരിക്കുന്നത്. ഇനി നമുക്ക് ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിന് സെലിനോളജി എന്ന് പറയുന്നു. ചന്ദ്രൻ ഏത് ഗ്രഹത്തിനു ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നു? ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രൻ ഭൂമിക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യുന്നു. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള അകലം എത്രയാണെന്നറിയാമോ? 3,84,400 കിലോമീറ്റേഴ്സ്. ചന്ദ്രൻ്റെ ശരാശരി പരിക്രമണ വേഗം 1.022 കിലോമീറ്റർ പെർ സെക്കൻഡ്. ചന്ദ്രൻ്റെ ഉപരിതല വിസ്തീർണം 3.793 × 107 കിലോമീറ്റർ സ്ക്വയർ. ചന്ദ്രന് ഭൂമിക്ക് ചുറ്റും ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ വേണ്ട സമയം 27.3 ദിവസങ്ങൾ. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ തട്ടി പ്രതിഫലിക്കുന്ന സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ഏകദേശം എത്ര സമയമെടുക്കും? ഏകദേശം 1.3 സെക്കൻഡുകൾ എടുക്കും. ചന്ദ്രൻ്റെ മധ്യരേഖ വ്യാസം 3476.2 കിലോമീറ്റർ. ചന്ദ്രൻ്റെ ധ്രുവരേഖ വ്യാസം 3472 കിലോമീറ്റർ. ഭൂമിക്ക് പുറത്ത് മനുഷ്യൻ ചെന്നെത്തിയിട്ടുള്ള ശൂന്യാകാശ ഗോളം ചന്ദ്രൻ. ചന്ദ്രൻ മിനുസമാർന്ന ഒരു ഗോളമല്ല, മറിച്ച് കുന്നുകളും കുഴികളും നിറഞ്ഞതാണെന്ന് ആദ്യമായി പറഞ്ഞതാര്? ഗലീലിയോ. ചന്ദ്രൻ്റെ ഭൂപടങ്ങളിൽ കാണുന്ന ഇരുണ്ട ഭാഗങ്ങൾ മരിയ. ചന്ദ്രൻ്റെ ദൂരവശത്തിൻ്റെ ചിത്രം ആദ്യം പകർത്തിയ ബഹിരാകാശ വാഹനം ലൂണ 3 USSR. ചന്ദ്രൻ്റെ പുറന്തോടിനു മുകളിലായി ഒരു പുതപ്പ് പോലെ കാണപ്പെടുന്ന പാറ കഷ്ണങ്ങളുടെ ആവരണം റിഗോലിത്ത്. ചന്ദ്രൻ്റെ പ്രായം 452.7 കോടി വർഷങ്ങൾ. ചന്ദ്രൻ്റെ ശരാശരി സാന്ദ്രത 3346.4 കിലോഗ്രാം പെർ m³. ഭൂമിയുടെ നിഴൽ ചന്ദ്രനിൽ പതിക്കുന്നതാണ് ചന്ദ്രഗ്രഹണം. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ മനുഷ്യൻ നീൽ ആംസ്ട്രോങ് 1969 ജൂലൈ 21 ഇറങ്ങിയത്. ഇന്ത്യയുടെ ചാന്ദ്ര ഗവേഷണ പദ്ധതിയാണ് ചാന്ദ്രയാൻ. ചാന്ദ്രയാൻ എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം ചന്ദ്രവാഹനം എന്നാണ്. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രയാത്രാ പേടകമാണ് ചന്ദ്രയാൻ 1. ഇന്ത്യയുടെ ആദ്യ ചന്ദ്രദൗത്യവാഹനം വിക്ഷേപിച്ചത് എവിടെ നിന്നും? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം 1969 അപ്പോളോ 11. ചന്ദ്രൻ്റെ പ്രകാശമാനമായ ഭാഗം ടെറെ അഥവാ ഭൂഖണ്ഡങ്ങൾ എന്നറിയപ്പെടുന്നു. ഏറ്റവും ദൈർഘ്യം കൂടിയ ചന്ദ്രഗ്രഹണം നടന്ന വർഷം 27 ജൂലൈ 2018. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ഇന്ത്യൻ ഏജൻസി ISRO. സൗരയൂഥത്തിൽ പ്രകാശം ഏറ്റവും കുറവ് പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കളിലൊന്നാണ് ചന്ദ്രൻ. എന്തു കണ്ടുപിടുത്തമാണ് ചന്ദ്ര നിരീക്ഷണ രംഗത്ത് കുതിച്ചുചാട്ടം സൃഷ്ടിച്ചത്? ദൂരദർശിനിയുടെ കണ്ടുപിടുത്തം. ഇന്ത്യ ചന്ദ്രയാൻ 3 വിക്ഷേപിച്ച വർഷം ജൂലൈ 14, 2023. ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ നീൽ ആംസ്ട്രോങ് ലോകത്തോട് പറഞ്ഞത് ഇങ്ങനെ:
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ചെറിയൊരു ചുവടുവയ്പ്പാണ്. പക്ഷേ മനുഷ്യരാശിക്ക് ഇതൊരു വൻ കുതിച്ചുചാട്ടമാണ്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും തുടർന്നു കൊണ്ടിരിക്കുന്നു. അപ്പം ചന്ദ്രനെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഇതേപോലുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.